എറണാകുളത്ത് നേരെ നാട്ടിൽ പോകുമ്പോഴുള്ള കാഴ്ച നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. തിരക്ക് എന്നൊക്കെ പറഞ്ഞാൽ മുടിഞ്ഞ തിരക്ക്. അയ്യോ, ദീപാവലി ആയതുകൊണ്ടാണ് എന്തോ കൊടുക്ക തിരക്കായിരുന്നു. ട്രെയിനിൽ കയറുമ്പോൾ കുറച്ച് നേരം എയറിലായിരുന്നു, പിന്നെ കാലം നിലത്തുത്തി. എന്താണോ എല്ലാവരും ബസ് വിട്ട് നേരെ ട്രെയിനിൽ കയറാൻ തുടങ്ങിയപ്പോൾ എനിക്ക് എന്തായാലും ബസ്സിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ട്രെയിൻ തന്നെയാണ്. കാഴ്ചകൾ അടിപൊളിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് വീട്ടിലെത്തും. ഒരുപാട് ട്രാഫിക്കിൽ കിടന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമേ ഇല്ല. തൃശ്ശൂർ എത്തിയപ്പോൾ ഒരുവിധം തിരക്കുള്ള കുഴികളെല്ലാം സാധ്യത കാണുന്നു. ഈ നിൽക്കുന്ന തിരക്കുകൾ മൊത്തം തൃശ്ശൂർ വഴികളാണ്. ഇതിന് മാത്രം ആൾക്കാർ തൃശ്ശൂർ എന്ന് എറണാകുളത്തും അവിടെയും ഇവിടെയും പോയി വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും എത്രങ്ങനെ ആൾക്കാരെ തൃശ്ശൂരിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ വേറെ സ്ഥലങ്ങളിലേക്ക് തിരക്ക് കഴിഞ്ഞപ്പോൾ നേരെ ട്രെയിനിൻ്റെ ഉള്ളിലോട്ട് കയറുന്നപ്പോൾ ഒരാൾ ഹാർമോണിയം കൊണ്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാൻ. ഇത് കണ്ട് നോക്കുമ്പോഴാണ് അപ്പുറത്തൊരു പിള്ളേർ ഫുഡ് കഴിക്കുന്നുണ്ട്. സീറ്റിലെങ്കിൽ എന്ത് ചെയ്യാനും നമ്മളങ്ങനെ ട്രെയിൻ ഇറങ്ങി നേരെ വീട്ടിലോട്ട് വന്ന് ഫ്രഷ് ആയിട്ട് ഒറ്റ കിടത്തും.